ഹലോ നമസ്കാരം. എക്സ്പ്രസോ വിഷ്വൽ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിജാസ് ചമ്മന്നൂരാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മോട്ടോക്രോസ് റൈഡറെയാണ്. ഈ കൊച്ചു കേരളത്തിനും ചമ്മന്നൂരിനും ഏറെ അഭിമാനിക്കാവുന്ന മിടുക്കനായിട്ടുള്ള ആ അഫ്സലിനെ നമുക്കെല്ലാവർക്കും വേണ്ടി പരിചയപ്പെടാം. എന്താണ് നാട്ടിൽ വന്നത്? കുറച്ച് ദിവസങ്ങളൊക്കെ ദിവസമായി. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയും. സുഖമുണ്ട്. സുഖമാണ്. ഇവിടുത്തെ കാലാവസ്ഥ ഒക്കെ ഇഷ്ടപ്പെട്ടാ? അസല് എവിടെയാണ്? ഗൾഫിൽ എവിടെയാണ്? ഗൾഫില് റാഷിദിയയില്. ദുബായിലല്ലേ? റാഷിദിയ. പ്രാക്ടീസ് ഒക്കെ എങ്ങനെ പോകുന്നു? നല്ലത്. എത്ര റേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്? ഓൾമോസ്റ്റ് ഒരു 7 or 8 റേസസ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബൈക്ക് ഓടിക്കുന്നത് ഇപ്പോൾ 50cc KTM ആണ്. നിങ്ങളുടെ റേസ് ഒക്കെ എവിടെയാണ് നടക്കുന്നത്? ദുബായിൽ. എന്നിട്ട് മറ്റേ ജബലാലിയിൽ മരുഭൂമിൻ്റെ ആ സ്ഥലത്താണ്. സ്കൂളിൽ എത്രാം ക്ലാസ്സിലാണ്? 1ാം ക്ലാസ്സിൽ. വളരെയധികം നന്ദി, നിങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിൽ ഇവിടെ വന്നതും അസൂലിൻ്റെ ഇൻട്രസ്റ്റിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചതും എല്ലാത്തിനും ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക്സ് ടു റഷീദ് ക, സുൽഫി ആൻഡ് എക്സ്പ്രസോ മീഡിയ. പിന്നെ നിങ്ങൾ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്തതുപോലെ തന്നെ അസൂലിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ പറ്റില്ല. അസൂലിപ്പോൾ അവനൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇന്ത്യയിലെ തന്നെ ഒരു യങ്ങസ്റ്റ് മോട്ടോക്രോസ് റൈഡറാണ്. ഓക്കെ, ഇപ്പോൾ അവനിപ്പോൾ കറൻ്റ്ലി പ്രാക്ടീസ് ചെയ്യുന്നത് ദുബായിലാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോസിൽ കണ്ടതുപോലെ തന്നെ ഈ ഒരു മോട്ടോക്രോസ് എന്നുള്ളൊരു സ്പോർട്ട് എന്നുള്ളത് നമ്മൾ ഇന്ത്യയിൽ അത്ര പോപ്പുലർ അല്ല. ഈവൻ കേരളത്തിലൊട്ടും പോപ്പുലർ അല്ല എന്ന് തന്നെ പറയാം. കേരളത്തിൽ നമ്മുടെ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒട്ടും ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈവൻ എല്ലാവരും ഇതിന് എഗെയിൻസ്റ്റാണ് ഈ സ്പോർട്ടിന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളിത് ദുബായിൽ അത് നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ദുബായിൽ പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റേതായ ട്രാക്കുകളുണ്ട്, നമുക്ക് അവിടെ ടൂർണമെൻറ്റ്സ് ഉണ്ട്, അതേപോലെ നമുക്ക് നല്ല കോച്ചിങ് ഉണ്ട്, ഈവൻ എല്ലാ ബൈക്കും എല്ലാം അവൈലബിൾ ആണ് ഈസിലി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അവിടെ ഇത് പ്രാക്ടീസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഇവന് ഈ ഫീൽഡിലോട്ട് എത്തിപ്പെട്ടത് 5ാം വയസ്സിലാണ്. അപ്പം 5ാം വയസ്സിലെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, കുട്ടികളൊക്കെ എന്താ പറയുക സൈക്കിള് ചവിട്ടി തുടങ്ങുന്ന പ്രായത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വിമർശനങ്ങളും നമുക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സപ്പോർട്ടിൻ്റെ നാട്ടിൽ കൂടുതൽ നമുക്ക് വിമർശനങ്ങളായിരുന്നു. പക്ഷേ നമ്മളത് അതിലിറക്കി. ഇപ്പോൾ നമ്മൾ 2 വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ പിന്നെ 2nd ഇയറാണ്. ഇപ്പോൾ നമ്മൾ ദുബായിൽ ഒരുപാട് ടൂർണമെൻറ്റ്സ് അറ്റൻഡ് ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഒഫീഷ്യലി നമ്മളിപ്പോൾ ഇതൊരു ഇവനെ നമ്മൾ ഇതിലോട്ട് പ്രൊഫഷണലി നമ്മൾ ഇവനിപ്പോൾ ഇതിലോട്ട് ഇറക്കി, ഈ ഫീൽഡിലോട്ട് ഇറക്കി. അപ്പോൾ ഇവനിപ്പോൾ കറൻ്റ്ലി റൺ ചെയ്യുന്ന ബൈക്ക് 50cc KTMൻ്റെ ഒരു ബൈക്കാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്പോർട്ട് പോലെ തന്നെ ഈ ഒരു സ്പോർട്ടിനും അതിൻ്റേതായ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഓക്കെ, അപ്പോൾ പക്ഷേ എന്താ പറയുക, നമ്മളെ ആളുകൾ അതിൻ്റെ ഒരു നെഗറ്റീവ് വശം മാത്രമേ കാണാറുള്ളൂ, അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ കാണാറില്ല. ഇത് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊരു പ്രൊഫഷണലായിട്ട് ജനങ്ങൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ രീതിയിൽ അത് ആൾക്കാർ ഏറ്റെടുത്തിട്ട് ട്രെയിനിങ് ചെയ്യലും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, പറയാൻ പറ്റില്ല, അത് ഫ്യൂച്ചറിൽ അത് അംഗീകരിക്കപ്പെടാം. വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ചെറുപ്പം മുതലേ എനിക്ക് അഫ്സലിനെ നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അഫ്സൽ ഞാനൊക്കെ ഒരുപാട് ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അഫ്സലിന് ഓർമ്മ ഉണ്ടാകുന്ന അറിയില്ല, ഞങ്ങൾ തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വോളിബോളിൻ്റെ
അതുപോലെ ഫുട്ബോളിൻ്റെ ഒക്കെ ക്യാമ്പിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് അഫ്സലിൻ്റെ പ്രത്യേകം എനിക്ക് അഫ്സലിൻ്റെ ഫാമിലിയെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, വീട്ടിൽ അന്ന് അഫ്സലിൻ്റെ ഉമ്മ ഇപ്പോഴൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു ഈ കാര്യത്തിൽ. രാവിലെ എണീറ്റ് പോകുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉമ്മ ഒരുക്കി കൊടുക്കും. അങ്ങനെ അഫ്സലിന് ഇവിടെ വീട്ടിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ അഫ്സലിൻ്റെ മോന് നമ്മുടെ അസുൽ വേറൊരു ഫീൽഡിലേക്കാണ് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം കൂടുതൽ ജമ്പ് ചെയ്യണം, അതുപോലെ സ്ലൈഡ് ചെയ്തിട്ടൊക്കെ പോകണം. ഒരുപാട് പേടി തോന്നുന്ന നിമിഷങ്ങളാണ് നമുക്ക് അതിൽ നിന്നൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പല രക്ഷിതാക്കളും അത്തരം മേഖലയിലേക്ക് കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകാറില്ല, അത്തരം മേഖലയിലേക്ക്. പക്ഷേ അഫ്സൽ ആ മേഖലയിലേക്ക് നമ്മുടെ അസുലിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആ സാഹചര്യം എങ്ങനെയാണ് അസുൽ അതിലെത്തിപ്പെടാനുണ്ടായിട്ടുള്ള സാഹചര്യം ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനും സുൽഫിയൊക്കെ ചെറുപ്പം മുതലേ തന്നെ ഞങ്ങൾ ഒരുപാട് കോച്ചിങ്ങും അവരെ ക്യാമ്പസൊക്കെ അറ്റൻഡ് ചെയ്ത് വന്നവരാണ് ഞങ്ങളൊക്കെ. അത് ഞങ്ങളൊന്നും എവിടെ എത്തിപ്പെട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളതൊരിക്കലും പ്രൊഫഷണലൊക്കെ എടുത്തിട്ടില്ല. കാരണം നമുക്ക് സാധ്യതകളൊക്കെ നമുക്ക് വളരെ കുറവായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വെറും ഒരു ബുക്ക് പഠിച്ചതുകൊണ്ട് അവർക്ക് എവിടെ എത്തപ്പെടാൻ പറ്റില്ല എന്ന് എൻ്റെ ഒരു ചിന്ത. പിന്നെ അത് മാത്രമല്ല, എനിക്കും ഈ പറഞ്ഞ പോലെ എൻ്റെ ഫാദറായാലും മദറായാലും ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇനി അത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കത് നമ്മളെ നെക്സ്റ്റ് ജനറേഷന് അതേപോലെ തന്നെ തിരിച്ചു കൊടുക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊക്കെ ചെറുപ്പം മുതലേ നമ്മളൊക്കെ ഇവിടെ കപ്പളങ്ങാട് ഭാഗത്തൊക്കെ റേസിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരു താരം എന്ന് പറയാനുള്ളത് നമ്മളെ ജിനൻ പറഞ്ഞിട്ട് നാഷണൽ ചാമ്പ്യനാണ്. അറൗണ്ട് 6 times വിന്നറാണ് ആൾ, നാഷണൽ ലെവലിൽ ചാമ്പ്യനാണ് ആൾ. അപ്പോൾ ഞങ്ങൾ ദുബായിൽ ഒരു 2 വർഷം മുന്നേ ഇതേപോലെ ചേട്ടനെ പരിചയപ്പെടാൻ എനിക്കൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ പോയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടെന്ന് അവിടെ, അതേപോലെ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്നും, അതേപോലെ തന്നെ ഈ സ്പോട്ടിന് ഇത്രത്തോളം സാധ്യതകളുണ്ടെന്നും, അതേപോലെ തന്നെ നമ്മളെ ആൾക്കാർ ഇതുവരെ അല്ലെങ്കിൽ നമ്മളൊരു മക്കളും ഇതുവരെ അവിടെ എത്തിപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ചിന്തിച്ചത്, കാരണം നമുക്ക് എന്തുകൊണ്ട് ഒന്ന് ഡിഫറെൻ്റായിട്ട് ചിന്തിച്ചുകൂടാ. പിന്നെ ഇവന് ചെറുപ്പം മുതലേ തന്നെ ഇവനക്കൊരു സൈക്കിള് ഫ്രണ്ട് വെക്കുക, വീൽ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് സാഹസികം കാട്ടുന്നത് കുറച്ച് കൂടുതലാണ്. അങ്ങനെയാണ് നമ്മൾ ഇവരെ ഒന്ന് ട്രൈ ചെയ്യിപ്പിച്ചത്. അപ്പോൾ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു യൂസ്ഡ് ബൈക്ക് എടുത്ത് ഏകദേശം ഒരു 1 year-ഓളം ട്രെയിനിങ് കൊടുത്ത്. അപ്പോൾ ഈ പറഞ്ഞ നമുക്ക് ജിനൻ സി ഡി ആയിരുന്നു നമ്മളെ ട്രെയിനർ. ഇപ്പോഴും നമ്മളെ ട്രെയിനറും കോച്ചൊക്കെ ജിനൻ സി ഡി തന്നെയാണ്. അപ്പോൾ അങ്ങേര് നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഗിയർസ് സെലക്ട് ചെയ്യാനും ഈ സ്പോർട്സിൻ്റെ സാധ്യതകൾ നമുക്ക് മനസ്സിലാക്കി തരാനും ജിനൻ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പക്ഷേ അവിടെ പോയപ്പോൾ എന്താ വെച്ചെങ്കിൽ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ അസുലിൻ്റെ ഒരു കാറ്റഗറി 50cc കാറ്റഗറി എന്ന് പറയുന്നത് അവിടുത്തെ ജൂനിയർ ലെവൽ കാറ്റഗറിയിൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 24ഓളം പിള്ളേരുണ്ട് അവിടെ ഈ സ്പോർട്ടിൽ, ഇവൻ്റെ കാറ്റഗറിയിൽ. പക്ഷേ ഈ 24ഓളം പിള്ളേരിൽ ഒറ്റ ഇന്ത്യക്കാരൻ പോലും ഇല്ല. ഓക്കെ, എല്ലാവരും ഈ പറഞ്ഞതിരി സൗത്ത് ആഫ്രിക്കൻസ് ഉണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, അമേരിക്കക്കാരുണ്ട്, പിന്നെ നമ്മളെ ഏഷ്യൻസ് വളരെ കുറവാണ് ഈ ഒരു ഫീൽഡിൽ. അപ്പം നമ്മൾ അസുലിനെ ഇറക്കി. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്പോർട്ട് പോലെ ഈ സ്പോർട്ടിനും കുറച്ച് മറ്റേ ഫുട്ബോളിനായിട്ടൊക്കെ കുറച്ച് ഡേഞ്ചറാണ് ഈ സ്പോർട്ട്. പക്ഷേ നമ്മളീ പറഞ്ഞ പോലെ ഇവരെ ടോ മുതൽ ഹെഡ് വരെ ഓക്കെ കംപ്ലീറ്റ് ഗിയർസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇറക്കാറുള്ളൂ. ഓക്കെ, പിന്നെ ദുബായ് എന്നുള്ളൊരു രാജ്യത്ത് അവർക്ക് അതിൻ്റേതായ ഒരു മോണിറ്ററിങ് അതോറിറ്റി ഉണ്ട്. അവരത് കംപ്ലീറ്റായിട്ട് ഗിയർസ് ഇട്ടാൽ മാത്രമാണ് പിള്ളേരെ നമുക്ക് ട്രാക്കിലോട്ട് ഇങ്ങനെ ഇറക്കാൻ തന്നെ പറ്റത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇവർക്കൊരു ഇപ്പോൾ അസുൽ ഈ ടൂർണമെൻറ്റ്സും അതേപോലെ തന്നെ റേസിങ്സിലൊക്കെ പങ്കെടുക്കൽ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമുക്കൊരു ഇൻ്റർനാഷണൽ ലെവലിൽ നമുക്കൊരു എക്സ്പോസറാണ് കിട്ടുന്നത് അവിടെ ദുബായിൽ. ഇപ്പോൾ നമ്മളത് ഇന്ത്യയിലും ഉണ്ട്, റേസിംഗ് എല്ലാം ഇന്ത്യയിലും ഉണ്ട്. ഇവരെ TVS അതുപോലെ തന്നെ MRF-ൻ്റെ ഒക്കെ റേസ് ഉണ്ട്. അത് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 8 വയസ്സ് മുതലാണ്. പക്ഷെ നമ്മുടെ UAE-യിലൊക്കെ ഈവൻ 3.5 വയസ്സ് മുതലേ പിള്ളേർ റേസിങ്ങിന് ഇറങ്ങി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ഗിയർസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ പിള്ളേരെ ട്രാക്കിലോട്ട് ഇറക്കുന്നത്. പിന്നെ ഉണ്ട് ഈവൻ എന്നാൽ പോലും
അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതൊക്കെ എല്ലാ സ്പോർട്ടിലും ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ ഫുട്ബോൾ കളിച്ചാലും കാലൊടിയും. പക്ഷെ എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇത് ബൈക്ക് പിന്നെ എന്താ വെച്ചെങ്കിൽ ഈ ഒരു സ്പോർട്ട് എന്താ വെച്ചെങ്കിൽ നമ്മൾ പറയുന്ന പോലെ എന്താ പറയുക, വെറുതെ ബൈക്ക് എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് ഓടിക്കുക എന്നുള്ള രീതിയല്ല. കാരണം ഇത് നമുക്കതിൻ്റെ ഓരോ പൊസിഷൻസ് അതിന് ഒരുപാട് എന്താ പറയുക, ഫിസിക്കലി, മെൻ്റലി, ഫിനാൻഷ്യലി നമ്മൾ ഫിറ്റായിരിക്കണം ഈ ഒരു സ്പോർട്ട് ചെയ്യണമെങ്കിൽ. അതേപോലെ തന്നെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ചൊരു എക്സ്പെൻസീവ്. കാരണം നമ്മൾ ഇന്ത്യൻസിൻ്റെ ട്രെയിനിങ് നമുക്ക് കുറച്ചുകൂടി നല്ല ഹൈ ലെവലിൽ പോകണമെങ്കിൽ നമുക്കൊന്നും കൂടിയും പ്രൊഫഷണൽസിൻ്റെ ട്രെയിനിങ് വേണം. ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മളിപ്പോൾ ഒരു ബെൻ പറഞ്ഞിട്ട് യു കെക്കാരനാണ് നമുക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും ഈ പറഞ്ഞ മാതിരി പെർ അവറിന് നാട്ടിൽ 10,000 രൂപ ട്രെയിനിങ് കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത്രത്തോളം നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. അതേ പറഞ്ഞു, മെൻ്റലി, ഫിസിക്കലി പറയുമ്പോൾ ഇവർ ഫിറ്റായിരിക്കണം. ഇവർ പറയുമ്പോൾ ഇപ്പോൾ ദുബായിലൊക്കെ ടെമ്പറേച്ചർ അറിഞ്ഞൂടെ, ഈ പറഞ്ഞാൽ പറയാം 45 പോകും, 45+ ടെമ്പറേച്ചറിലാണ് ഇവർ ട്രെയിനിങ് ചെയ്യാറ്. കാരണം രാവിലെ ഒരു 7 മണി മുതൽ 11 മണി വരെ ഇവർക്ക് ട്രെയിനിങ് ആണ് ട്രാക്കിൽ. അപ്പോൾ ഫിസിക്കലി ഒരു ഫിറ്റായിരിക്കണം. പിന്നെ ഇവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഫിറ്റായിരിക്കണം, ഫിസിക്കലി ഫിറ്റായിരിക്കണം. അധികം വെയിറ്റ് വരാൻ പാടില്ല ബോഡിക്ക്. അതിനൊരു BMS ചാർട്ട് ഉണ്ട്, അതിനപ്പുറം ക്രോസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ ബൈക്ക് ഈ പറഞ്ഞ പോലെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് റേസിൽ വിൻ ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതും നമുക്ക് ഫോളോ ചെയ്യണം. പക്ഷേ ഒരു പരിധി വിട്ട് വെയിറ്റ് താഴ്ത്ത് പോകാനും പാടില്ല. പോയി കഴിഞ്ഞാൽ തന്നെ അവർക്ക് ബൈക്ക് കൺട്രോൾ ചെയ്യാനും പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ഇവർ ഓരോ റൈഡിലും ഓരോ പൊസിഷൻസ്, അതേപോലെ തന്നെ ഇപ്പോൾ ഇത്ര ആംഗിളിൽ വണ്ടി ചിരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട് ഈ ഒരു സ്പോട്ടിൽ. അപ്പോൾ അതുപോലെ അത് എൻജോയ് ചെയ്യുന്നൊരു തോന്നുന്നു അല്ലേ? ഓക്കെ. പിന്നെ ഇവിടെ അഫ്സൽ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ നാട്ടിൽ റേസുകളിൽ പങ്കെടുക്കാനൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് ഒരു പയ്യൻ ബൈക്ക് ഓടിച്ചത് ഇൻസ്റ്റാഗ്രാമിലോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഫാദറിനെതിരെ കേസ് എടുക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പോൾ ഇത്തരം മേഖലയിലേക്ക് കടക്കുമ്പോൾ സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല, പക്ഷേ ഇതൊരു പാഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ നന്നായി റിസ്ക് എടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഇത്തരം മേഖലയിലേക്ക് കടക്കുമ്പോൾ ലൈസൻസ് ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് ചോദിച്ചറിയാം, എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് കടക്കുമ്പോൾ വേണ്ടത് കാര്യം. അല്ല, സെൽഫി പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തലുണ്ട്. ഇതൊരു സാമ്പത്തികമായി മാത്രം നേട്ടം അല്ല, ആദ്യം പറയാം. സെൽഫി പറഞ്ഞ ചെറിയ തിരുത്തുണ്ട്. ഇതിൽ പ്രൊഫഷണലായിട്ട് ഈ ഒരു സ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ നമ്മൾ TVS എന്നുള്ള കമ്പനി സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവൻ അസൂല് തന്നെ സ്പോൺസേർഡാണ്. അപ്പോൾ അവനെ തന്നെ ദുബായിലൊരു കമ്പനി പ്രീമിയർ പറഞ്ഞിട്ടൊരു ഓട്ടോ സ്പാർട്സിൻ്റെ ഒരു കമ്പനി സ്പോൺസേർഡാണ്. അവരാണ് ഇവനിക്കുള്ള എല്ലാ ബൈക്കും അതേപോലെ ഇവൻ്റെ കംപ്ലീറ്റ് ഗിയർസും ഒക്കെ അവരാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞതിൽ ഇനീഷ്യലി നമ്മളൊരു കഴിവ് തെളിയിച്ചാൽ മാത്രമേ നമുക്ക് സ്പോൺസേഴ്സ് കിട്ടത്തുള്ളൂ. പിന്നെ അപ്പോൾ ഇനീഷ്യലി നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് ഇറക്കേണ്ട എന്തായാലും അവർ കഴിവ് തെളിയിക്കണം. എന്നാൽ മാത്രമാണ് ഇവർക്ക് സ്പോൺസേഴ്സ് വരത്തുള്ളൂ. അതേപോലെ നമുക്ക് ദുബായിൽ തന്നെ നമുക്കൊരു CRC പറഞ്ഞിട്ടൊരു കൊച്ചിൻ റൈഡേഴ്സ് ക്ലബ്ബ് ഉണ്ട് നമുക്ക്. അതിൽ ഞങ്ങൾ 20ഓളം റൈഡേഴ്സ് ഉണ്ട്, മോട്ടോക്രോസ് റൈഡേഴ്സ് ഉണ്ട് അതിൽ. അപ്പോൾ അതിലും കുറച്ച് പേർക്ക് ഇതേപോലെ സ്പോൺസർഷിപ്പെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഴിവ് നല്ല രീതിയിൽ തെളിയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് സ്പോൺസേഴ്സ് വരും. അത് നമുക്കൊരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റും നമുക്ക്. പിന്നെ ഈ പറഞ്ഞ മാതിരി ലൈസൻസ് ഇപ്പോൾ ഇന്ത്യയിൽ FMCA പറഞ്ഞിട്ടുള്ള അതോറിറ്റിയാണ് അത് സ്പോർട്സ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ചുരുങ്ങിയ പ്രായം പറഞ്ഞത് 8 വയസ്സാണ്. 8 വയസ്സ് മുതൽ നമുക്ക് ഇന്ത്യയിൽ പഠിപ്പിക്കാം. ഇന്ത്യയിൽ റേസൽസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊക്കെ ഒരു എന്ന് പറയുന്നത് ഇപ്പോൾ അസൂലിക്ക് ഇപ്പോൾ 7 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഈ UAEയിലും ഇതിന് EMSO എമിറേറ്റ്സ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഒരു ലൈസൻസ് ഉണ്ട്. അപ്പോൾ അസൂലിന് ആ ലൈസൻസ് ഉണ്ട്. ആ ലൈസൻസ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഒരു റേസിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അസുലേക്ക് ഇപ്പോൾ നിലവിലെ ലൈസൻസ് ഉണ്ട്. നെക്സ്റ്റ് ഇയർ ഓൺവേർഡ്സ് നമുക്ക് ഇന്ത്യയിലും റേസിംഗ് നടക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ കോയമ്പത്തൂർ, നമ്മൾ കേരളത്തിലൊഴികെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും നടക്കാറുണ്ട്. പിന്നെ കേരളത്തിൽ എന്താ പ്രശ്നം വെച്ചെങ്കിൽ അത് എന്തുകൊണ്ടോ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇനി അത് എന്ന് അവർ അംഗീകരിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ 20ഓളം റൈഡേഴ്സ് നമുക്ക് ദുബായിലുള്ളത് എല്ലാവരും മലയാളീസാണ്. എല്ലാ മീൻസ് എല്ലാ കാറ്റഗറിയിലും പോഡിയം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഈ പൊസിഷനിൽ കയറുന്നതും മലയാളീസാണ്. നമുക്കൊന്നും ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോയി എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുള്ളൂ. പക്ഷേ എല്ലാ ഇത് ഈവൻ ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ ഇവിടൊക്കെ കഴിവ് തെളിച്ചുകൊണ്ടിരിക്കുന്നതും അത് പോഡിയം ലെവലിൽ വരുന്നതും നമ്മൾ മലയാളീസ് തന്നെയാണ്. അപ്പോൾ അഫ്സൽ ഇവിടെ സൂചിപ്പിക്കേണ്ടായി നമ്മുടെ നാട്ടിൻ്റെ പ്രശ്നങ്ങളെയൊക്കെ സംബന്ധിച്ച് പറയണ്ടായി. ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു റേസറാണ് നമ്മുടെ ജിനൻ എന്ന് പറയുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ കപ്പളയങ്ങാട് അതുപോലെ ഊക്കാനപ്പട്ടിയിലൊക്കെ അദ്ദേഹം റേസിന് വന്നിട്ടുണ്ട്. അന്നൊക്കെ നമ്മളൊരു വളരെ ആശ്ചര്യത്തോടെ നോക്കി നിന്നിട്ട ആൾക്കാരാണ്. പക്ഷേ അദ്ദേഹം ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്തൊക്കെ ഒരുപാട് റേസുകളൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രതിഭകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നാണ് പോകുന്നത്. പക്ഷേ സൗകര്യങ്ങൾ കുറച്ച് കുറവാണ് നമ്മുടെ നാട്ടിൽ. അത് ഇനിയും അടുത്ത ജനറേഷൻ ആളുകൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്താ പറയുക, നമുക്കൊക്കെ ഒരു വഴി കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരു അസുലക്കൊന്നുള്ളത് നമുക്കൊരു നമ്മളെ കുട്ടികളെ ഈ ഫീൽഡിലോട്ട് ഇറക്കണം. ഇതെന്ന് പറയുന്നത് എന്താ പറയുക, കുട്ടികൾ ഇപ്പോഴത്തെ കാലത്തൊക്കെ കുട്ടികൾ പിന്നെ ഇവിടെ കുഴപ്പമില്ല, നാട്ടിൽ കുഴപ്പമില്ല. പക്ഷെ നമുക്കൊക്കെ UAE നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രോബ്ലം എന്താ വെച്ചെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് പുറത്തിറങ്ങി കളിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾ കംപ്ലീറ്റ് ആയിട്ട് ഗെയിമിലേക്ക് അഡിക്റ്റഡ് ആയിട്ട് പോവാണ്. അപ്പോൾ അത്തരം കുട്ടികൾ എന്താ പറയുക, അവർക്ക് ഒരു ഫിസിക്കലി അല്ലെങ്കിൽ അവർ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും എല്ലാം ഈ ഒരു സ്പോർട്ട് കൊണ്ട് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് നിലവിൽ. പിന്നെ അസൂലിക്ക് പറഞ്ഞല്ലോ, നിങ്ങൾ നേരത്തെ പോലെ നമുക്ക് അവിടെ തന്നെ നമുക്ക് മലയാളീസിൻ്റെ ഒരുപാട് സപ്പോർട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഇപ്പോൾ അസൂലിപ്പോൾ കുറച്ച് മീഡിയാസ് അറ്റൻഷൻ കിട്ടിയത് കൊണ്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് കുറച്ച് മീഡിയാസിലൊക്കെ നമുക്ക് കവേർഡ് ആയതുകൊണ്ട് അത് കേട്ടറിഞ്ഞിട്ട് ഒരുപാട് പാരൻസ് അവരെ മക്കളായിട്ട് ട്രാക്കിലോട്ട് വരാറുണ്ട്. എന്നിട്ട് അവർ ചോദിച്ചറിയാറുണ്ട് എങ്ങനെ ഇതിലോട്ട് ഇറക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ അപകട സാധ്യതകൾ എങ്ങനെയാണ്, എല്ലാം നമ്മോട് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അഡ്വൈസ് കൊടുക്കാനും നമുക്ക് പറ്റുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് കാണുമ്പോഴും ഇപ്പം നിങ്ങളെ പോലത്തെ ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുമ്പോഴും അത് അസുലിനൊരു പ്രചോദനമാണ്. അത് സ്കൂളിലെ ഫാൻസൊക്കെ ഉണ്ടോ? ഉണ്ട്. അവിടെ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ തിരിച്ചറിയുന്നുണ്ട്? ഇപ്പോൾ ഒരു ദിവസം ടീച്ചർ പറഞ്ഞു എന്നോട്, ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ബാഗ് പുറത്ത് കുറച്ച് ക്യൂബിക്കൽസ് ഉണ്ട്, അതിന് ബാഗിൽ നിന്ന് എന്തോ എടുക്കാൻ പോയപ്പോൾ മാം പറഞ്ഞു, ഒരു വേറെ ടീച്ചർ PE ടീച്ചറാണ്, പറഞ്ഞു ഈ കുട്ടി ഏതാണ്? അതിൻ്റെ പാനിനോട് പറയും മുടി വെട്ടാൻ. എന്നിട്ട് ഞാൻ ആ ടീച്ചറിനെ നോക്കിയപ്പോണ്ട് ഇതാണോ? എന്നിട്ട് എൻ്റെ സ്കൂളിലൊരു താഴത്ത് ഒരു ഫേമസ് ബോൾ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ ഫേമസ് കുട്ടികളുടെ മറ്റേ പിക്ചേഴ്സ് ഉണ്ട്. എന്നിട്ട് ഞാൻ അതിലുണ്ട്. അപ്പം ആ മാമുണ്ട്. അപ്പോൾ അന്തം വിട്ടിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അവിടെ റേസൊക്കെ ഉണ്ടാകുമ്പോൾ കാണാൻ വരാറുണ്ടോ? ഇപ്പോൾ നമ്മളെ പഴയകാല റൈഡേഴ്സായിട്ടുള്ള ഇപ്പോൾ നമ്മളെ മണികണ്ഠേശ്വരം കുറച്ച് ടീം വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ റേസിൽ. അതേപോലെ നമ്മൾ ആറ്റുപുറം, പരൂര്, കൊച്ചന്നൂർ, ചമ്മന്നൂർ, നമ്മളെ ഈ പ്രദേശത്തുള്ള ഒരുപാട് പേര് റേസ് കാണാൻ വരുന്നുണ്ട്. പിന്നെ അവർ തന്നെ എനിക്ക് ഗാലറി സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് കാണുമ്പോൾ മീൻസ് മറ്റുള്ള നാഷണാലിറ്റീസിന് അത്ര സപ്പോർട്ട് കിട്ടുന്നില്ല. പക്ഷേ നമ്മളെ മക്കൾക്ക് സപ്പോർട്ടുണ്ട്, ഗ്രൗണ്ട് സപ്പോർട്ട് നല്ലോണ്ട്. കാരണം നമ്മളെ കമ്മ്യൂണിറ്റിയല്ല അവിടെ മെജോറിറ്റിയിലെ കമ്മ്യൂണിറ്റി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ എന്താ പറയുക, ഇപ്പോൾ നമുക്കിപ്പോൾ ലക്കിലി നമുക്കിപ്പോൾ മീഡിയ 1 അതേപോലെ തന്നെ മാതൃഭൂമി അങ്ങനെ ഒരുപാട് മീഡിയാസിൽ നമുക്ക് അറ്റൻഷൻ കിട്ടിയതുകൊണ്ട് ഇവനെ തന്നെ ആൾക്കാർ ചെറിയ രീതിയിൽ ഇങ്ങനെ അറിയപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതറിയുമ്പോൾ അവനക്കും കൂടുതൽ സന്തോഷം. പിന്നെ ഇതറിഞ്ഞിട്ട് പലരും ഞങ്ങളവിടെ കാണാൻ വരാറുണ്ട് ട്രാക്കിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വടക്കേകാട്ടിലെ ടീംസൊക്കെ ഇപ്പോൾ അവർ നെക്സ്റ്റ് വീക്കിൽ അവരെ ഷൂട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പലരും നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഈ ഒരു സപ്പോർട്ട് നമുക്ക് എന്നും വേണം. കാരണം ഇത്തരത്തിൽ സപ്പോർട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾ ഇവിടെ എത്തത്തില്ല, മറ്റുള്ള മക്കളിലോട്ട് നമുക്കിത് ഈ ഒരു ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ
അതിൽ അസൂല് ഹാപ്പിയാണ് അതിൽ. പിന്നെ നമ്മുടെ അസുലിനെ അഫ്സലിനൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോയിലൊക്കെ കാണാറുണ്ട്. പക്ഷെ ഫാമിലിയെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അത് നമുക്ക് ചോദിച്ചറിയാം. ഫാമിലി പറഞ്ഞാൽ എനിക്ക് 2 മക്കളാണ്. അപ്പോൾ ഇത് മൂത്താൾ അസുൽ, മൂത്താൾ, എനിക്ക് 7 വയസ്സായി. പിന്നെ ഒരു മോളുണ്ട്, അവളും 9 മാസമായിട്ടുള്ളൂ. പിന്നെ വൈഫ് ആക്ച്വലി ഷീസ് എ റൈഡർ. ഓക്കെ, അവൾ നാട്ടിൽ ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇവർക്കൊരു ക്ലബ്ബുണ്ട്, കാലിക്കറ്റ് റൈഡേഴ്സ് CRF ഉണ്ട്. അതിൽ ഒരു ലേഡീസിൻ്റെ മാത്രമുള്ളൊരു കൂട്ടായ്മയാണത്. CRF ആണ് ക്ലബിൻ്റെ പേര്. വൈഫിൻ്റെ പേര് അസ്മ. ഓക്കെ, അപ്പോൾ അവരിപ്പോൾ അവർ പ്രായക്കാർ ലൈക്ക് അവർ ബൈക്ക് എടുത്തിട്ട് ഒരുമിച്ചിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ പോകാറുണ്ട് അവർ. അതേപോലെ തന്നെ കാസർഗോഡ് ടു കന്യാകുമാരി, അല്ലെങ്കിൽ ഹിമാലയൻ ട്രിപ്പ്, ഗോവ, അങ്ങനെയൊക്കെ ലോങ് ഡ്രൈവ് പോകാറുണ്ട് അവർ. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ സ്പോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്കൊരിക്കൽ പോലും നമുക്ക് ഈ ഒരു മോട്ടോക്രോസ് രംഗത്തിലോട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ലായിരുന്നു. കാരണം നമുക്കത് കണ്ടിട്ടില്ല, ആരും പരിചയമില്ല. പിന്നെ നമ്മുടെ നാട്ടിലതൊട്ടും ഒരു കണ്ട് ശീലമില്ലാത്തൊരു സ്പോട്ടാണത്. പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഇതിലൂടെ എത്തിപ്പെടാൻ തന്നെ ഒരു കാരണം അതായിരുന്നു. കാരണം എൻ്റെ വൈഫിന് ഇതേപോലെ അവരെ ക്ലബിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ജിനനെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഒരു അവസരം കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ ജിനനെ പരിചയപ്പെടാൻ ഇവിടെ പോയത്. അവിടെ നിന്നാണ് നമ്മൾ പരിചയപ്പെട്ടതും ഈ സ്പോട്ട് കണ്ടതും നമുക്കത് ഇൻട്രസ്റ്റ് ആയതും ഇത്തരത്തിൽ ഈ ലെവലിൽ നമ്മൾ എത്തിയതും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ നാട്ടിലും ലേഡീസ് റൈഡേഴ്സ് കുറവാണ്, വളരെ കുറവാണ്. പക്ഷെ നമ്മളെ നാട് വിട്ട് കുറച്ച് ടൗണിലോട്ട് ലൈക്ക് കാലിക്കറ്റിൽ ഒരുപാട് റൈഡേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഈ CRF ക്ലബ്ബ് പറയുമ്പോൾ ഒരുപാട് ലേഡീസ് മീൻസ് ഓരോ മൈൻഡ് സെറ്റിലെ ഒരുപാട് ലേഡീസ്, അത് സ്റ്റുഡൻസ് ഉണ്ട്, അതിൽ വർക്കിംഗ് ലേഡീസ് ഉണ്ട്. അവർ ഒരുമിച്ചുള്ളൊരു യാത്ര. അവർക്ക് ഈ പറഞ്ഞ ഓൾ ഇന്ത്യ ലെവലിൽ അവർക്ക് ക്ലബ്സ് ഉണ്ട്. അവർ തമിഴ്നാട്ടിലോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് അവിടെ ടീമുണ്ട്, ക്ലബ്ബുണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്, ഒരുപാട് എന്താ പറയുക, ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് അവർക്ക് സപ്പോർട്ടുണ്ട്. ലൈക്ക് ഇവിടെ TVS പോലത്തെ കമ്പനീസ് അവർക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ വൈഫ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ചിരുന്നു. ഇനിയിപ്പോൾ അവരുടെ നെക്സ്റ്റ് ലക്ഷ്യം എന്നല്ല പറയുന്നത് സോളോ ഹിമാലയ എന്നുള്ളൊരു ആശയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ കൂട്ടാണ്. എല്ലാവിധ ആശംസകളും അസ്മ അഫ്സലിന് നേരുകയാണ്. ഒരുപാട് ഉയരങ്ങൾ എത്തിച്ചേരാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമ്മുടെ അസുലിന് നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകളോട്, ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്തൊക്കെ പറയാനുള്ളത് ഒന്ന്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോ. എന്നിട്ട് ഇൻസ്റ്റഗ്രാം പേജ് ലൈക്ക് ചെയ്തോളും. എന്നിട്ട് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ID ആണ് അസുൽ അഫ്സൽ, സ്പെല്ലിംഗ് AZULAFSAL. അതേപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിലും ഇവിടെ വന്ന് ഞങ്ങളെ ഇൻ്റർവ്യൂ ചെയ്തതിലും എൻ്റെ മോൻ്റെ വിശേഷങ്ങൾ നാട്ടുകാരിലോട്ട് എത്തിച്ചതിലും ഒരുപാട് നന്ദിയുണ്ട്. എക്സ്പ്രസ് മീഡിയസിനും ഹൃദയം നിറഞ്ഞ നന്ദി. അതേപോലെ തന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ദൂരം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് വഴികൾ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ആ വഴികളെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അതാണ് ഞങ്ങളുടെ എനർജിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങളോട് ഒത്തുകൂടിയ പ്രിയപ്പെട്ട അഫ്സൽ, അതുപോലെ കൊച്ചു മിടുക്കനായിട്ടുള്ള അസുൽ, എല്ലാവിധ ആശംസകളും അവർക്കും അവരുടെ ഫാമിലിക്കും നേരുകയാണ്. അസുലിനെ ഒരുപാട് റേസുകൾ അറ്റൻഡ് ചെയ്യാനും മത്സരങ്ങളിൽ ചാമ്പ്യനാവാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും, അതുപോലെ ഈ നാട്ടുകാരുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം, എക്സ്പ്രസ് ഓഫീഷ്യൽ മീഡിയയുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്.